ഹരേ കൃഷ്ണ ഗുരുപ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച തമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. അപ്പോ കഴിഞ്ഞ ക്ലാസ്സില് ഭക്തി സിദ്ധാന്ത സരസ്വതിയെ കുറിച്ച് ഗോസ്വാമി മഹാരാജിനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോ അത് പാട്ട് കഴിയാറായി കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോ ആദ്യം ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാം. അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? പുരിയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അദ്ദേഹം ഒരു തികഞ്ഞ ഒരു വൈഷ്ണവ ഗോസ്വാമി, ഒരു ഉത്തമ സന്താനമായിട്ട് അദ്ദേഹം ഈ ഭൂമിയിലേക്ക് ജനിച്ചത്. പൊക്കിൾക്കൊടി കഴുത്തിൽ ചുറ്റി ഒരു ബ്രാഹ്മണർ ധരിക്കുന്ന പൂണുനൂൽ പോലെ നെഞ്ചിൽ ചുറ്റിയ നിലയിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു കുട്ടിക്കാലത്തെ? ബിമൽ പ്രസാദ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം ആരുടെ അടുത്തു നിന്നാണ് ദീക്ഷ ലഭിച്ചത്? ആരുടെ അടുത്തു നിന്നായിരുന്നു? ഗൗരകിഷോർ ദാസ് ബാബാജിയിൽ നിന്ന് അദ്ദേഹം ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നും ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഗൗരകിഷോർ ദാസ് ബാബാജിയുടെ അനുഗ്രഹം ലഭിച്ച ബിമൽ പ്രസാദ്, അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി, തന്റെ ശരീരം, മനസ്സ്, വാക്ക് എന്നിവ ഭഗവാൻ കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടിയിട്ട് സമർപ്പിക്കുവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. 1905 ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ 1,000,000 തവണ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത് മായാപൂരിൽ ഭഗവാൻ ചൈതന്യന്റെ ജന്മസ്ഥലത്തിനടുത്തുള്ള ഒരു പുൽക്കുടിൽ താമസിച്ച് അദ്ദേഹം രാവും പകലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചു. അതേപോലെ അദ്ദേഹം കുറച്ച് ഭക്ഷണം, അതായത് മൺപാത്രത്തിൽ ദിവസവും ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ചിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. അതേപോലെ തന്നെ 1911 മിഡ്നാപൂരിൽ പണ്ഡിതന്മാരുടെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ പണ്ഡിത വിശ്വംഭരാനന്ദ ദേവ ഗോസ്വാമി അധ്യക്ഷത വഹിച്ചു. ശ്രീല ഭക്തി സിദ്ധാന്ത ആ സദസ്സിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെ ഉയർന്ന ഒരു ബഹുമതി അദ്ദേഹത്തിന് ലഭിച്ചു. അതായത് സുഖദേവ് ഗോസ്വാമിയുടെ തന്നെ
പ്രതിപുരുഷൻ എന്നുള്ള രീതിയിൽ. 1912 ഭക്തി സിദ്ധാന്തം ബംഗാളിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച് പ്രസംഗിച്ചു. 1913 അദ്ദേഹം ദക്ഷിണ കൊൽക്കത്തയിൽ ഒരു ഭാഗവതം പ്രസ് സ്ഥാപിച്ചു. എന്താണ് പ്രസ് സ്ഥാപിക്കുന്നത്? അദ്ദേഹം ആ വൈഷ്ണവ ഫിലോസഫി, അതായത് തത്വശാസ്ത്രങ്ങൾ, ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് പ്രാധാന്യം നൽകി. അപ്പോൾ അതാണ് അദ്ദേഹം പല സ്ഥലങ്ങളിലായിട്ട് എന്താണ് ഈ പുസ്തകങ്ങൾ അച്ചടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പ്രസ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാധാന്യം നൽകിയത്. അദ്ദേഹം ശ്രദ്ധാപൂർവം എഡിറ്റ് ചെയ്ത് നിരവധി പുസ്തകങ്ങൾ, ആർട്ടിക്കിൾസ് ഇതെല്ലാം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. മൊത്തത്തിൽ അദ്ദേഹം 61ഓളം കൃതികളും 8 വ്യത്യസ്ത ജേർണൽസും പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അത് എപ്പോഴും അതിലെന്തായിരിക്കും? ഭഗവാനെ കുറിച്ചിട്ടും ആ ഭക്തിയുടെ സേവനത്തെ കുറിച്ചിട്ടും മാത്രമാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരുന്നത്. അത് എപ്പോഴും എന്തുപോലെയായിരിക്കും? എത്ര നമ്മൾക്ക് കേട്ടാലും ഭഗവാന്റെ ചരിതവും ആ ഭക്തിയുടെ സേവനവും അതെങ്ങനെ ചെയ്യേണ്ടത് എത്ര തവണ കേട്ടാലും നമ്മൾക്ക് ഒരിക്കലും അതിന്റെ ആ റിപ്പിറ്റേഷൻ, ആവർത്തന വിരസത ഒരിക്കലും തോന്നില്ല. എന്തെന്നാൽ ആ ഭഗവാന്റെ ചരിതവും അദ്ദേഹത്തിന്റെ ആ സേവിക്കുന്നതിനുള്ള രീതിയും ആ വൈഷ്ണവ ഫിലോസഫി തത്വശാസ്ത്രങ്ങളെല്ലാം തന്നെ എപ്പോഴും പുതുമയുള്ളതായിട്ട് തന്നെ ഇരിക്കുന്നു. 1914 തന്റെ പിതാവും 15 തന്റെ ആത്മീയ ഗുരുവും ഈ ലോകം വിട്ടു പോയതിനു ശേഷം ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഭഗവാൻ ചൈതന്യ മഹാപ്രഭു എങ്ങനെയാണ് ആ ഭഗവാന്റെ വൈഷ്ണവ നാമങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്, ആ ദൗത്യം അദ്ദേഹം പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അതിനുശേഷം അദ്ദേഹം സന്യാസ ദീക്ഷ സ്വീകരിക്കുകയും ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് എന്ന സന്യാസനാമം സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ നാമം ബിമൽ പ്രസാദ് എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ സന്യാസനാമാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ്. അതേ സമയം തന്നെ അദ്ദേഹം വൈഷ്ണവാശ്രമമായിട്ടുള്ള ശ്രീധാം മായാപൂരിൽ ചൈതന്യ മഠം സ്ഥാപിച്ചു. അത് അദ്ദേഹത്തിന്റെ പ്രസംഗ ആസ്ഥാനമായിട്ട് മാറി. അതിനുശേഷം അദ്ദേഹത്തിന് കുറെ ഫോളോവേഴ്സ്, ശിഷ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ വൈഷ്ണവ എന്താണ് ഈ സിദ്ധാന്തങ്ങൾ മറ്റു സാധാരണ ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചേഴ്സ് എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തിന് കൊടുത്തു. അപ്പോൾ അതിനുശേഷം മായാപൂര് കൊൽക്കത്തയിൽ ഇടയിൽ ശ്രീല ഭക്തി സിദ്ധാന്തൻ ഗതാഗതത്തിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഗൃഹസ്ഥ ശിഷ്യന്മാരെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. 1930 വടക്കൻ കൊൽക്കത്തയിലെ ബാഗ് ബസാറിൽ ഒരു വലിയ മാർബിൾ കെട്ടിടത്തിലേക്ക് മാറ്റിയപ്പോൾ ആ ഭക്തി വിനോദ് ആഗൺ എന്നറിയപ്പെടുന്നു ആ ഗൗഡീയ മഠം. അദ്ദേഹം ഇന്ത്യയിൽ പല സ്ഥലത്തും ഇന്ത്യക്ക് പുറമേയും ഗൗഡീയ മഠം സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് മുൻകൈയെടുത്തു. 64 ഗൗഡീയ മഠങ്ങളുടെയും അധിപനായിരുന്നു അദ്ദേഹം. അപ്പോൾ അതിൽ തന്നെ 1930 നോർത്ത് കൊൽക്കത്തയിലെ ഭക്തി വിനോദ് ആഗൺ എന്ന ഒരു ഗൗഡീയ മഠം അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പിന്നീട് അതിവേഗം തന്റെ ഗൗഡീയ ദൗത്യം ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ആയിരക്കണക്കിന് ശിഷ്യന്മാരെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതകളിലേക്ക് ആകർഷിച്ചു. അപ്പോൾ എങ്ങനെയൊക്കെയാണ് അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ പാതയിലേക്ക് ജനങ്ങളെ ആകർഷിച്ചത്? ഏതു വിധത്തിലാണ്? പറയൂ, എങ്ങനെയാണ് അദ്ദേഹം ഏത് രീതിയാണ് തെരഞ്ഞെടുത്തത്? ഹരേ കൃഷ്ണ, പറയൂ. ആര് പറയും?
കേൾക്കുന്നില്ലേ പറയുന്നത്? കേൾക്കുന്നില്ലേ? ആരൊന്നും കേക്കണുണ്ട് പ്രഭുജി, കേക്കണുണ്ട്. പറയാൻ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു. അദ്ദേഹം വളരെയധികം പ്രസ്സുകൾ സ്ഥാപിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ആ കൃതികൾ, വൈഷ്ണവ കൃതികളെല്ലാം പല ഭാഷകളിലേക്കും, ഇന്ത്യയിലെ പല ഭാഷകളിലേക്കും വിവർത്തനം ചെയ്തു. ബംഗാളി, ഗുജറാത്തി, മറ്റ് ഇംഗ്ലീഷ് ഈ ഭാഷകളിലേക്കൊക്കെ വിവർത്തനം ചെയ്തിട്ട് മറ്റ് എല്ലാ സാധാരണ ജനങ്ങൾക്കും പ്രാദേശിക ഭാഷയിലും ഇംഗ്ലീഷ് ഭാഷയിലും എല്ലാം ഈ വൈഷ്ണവ കൃതികളെല്ലാം പ്രസിദ്ധീകരണം ചെയ്തിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് പ്രചരണം ചെയ്തു. 64 ഗൗഡീയ മഠങ്ങളാണ് അദ്ദേഹം തുറന്നിരുന്നത്. ഇതെല്ലാം തന്നെ അദ്ദേഹം ആണ് ഈ ഭഗവാന്റെ അർച്ചാവിഗ്രഹ രൂപത്തെ ആരാധിക്കുന്ന ആ രീതി എല്ലാം അദ്ദേഹത്തിന്റെ ആർട്ടിക്കിൾസിലെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. ആ ഒരു രീതി അദ്ദേഹം സ്ഥാപിച്ചു. അങ്ങനെ തന്റെ ശിഷ്യന്മാരെ അവ്യക്തവാദികളല്ല, മറിച്ച് സനാതന ഗോസ്വാമിയുടെ വൈഷ്ണവ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുള്ള പുസ്തകമായിട്ടുള്ള ശ്രീഹരി ഭക്തിവിലാസത്തിന്റെ തത്വങ്ങൾക്ക് അനുസൃതമായിട്ട് അദ്ദേഹം ആ ദേവാരാധനകളെല്ലാം നടപ്പാക്കി. എന്തെന്നാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, അങ്ങനെയുള്ള ഷഡ് ഗോസ്വാമിമാര് തുടങ്ങി വെച്ചിട്ടുള്ള ആ ദേവത ആരാധന ഏത് രീതിയിലാണ് അന്ന് നടന്നിരുന്നത്, അതേ രീതി തന്നെ അദ്ദേഹം ആ സമയത്ത് ഹരിഭക്തി വിലാസം എന്ന ആ പുസ്തകത്തിലൂടെ അദ്ദേഹം സാധാരണ ജനങ്ങളിലേക്ക് അത് എന്താണ് പ്രചരിപ്പിച്ചു. അതിനുശേഷം 1922 അഭയ് ചരൺ ഡേനെ കണ്ടുകൂട്ടി. ആരാണ് അഭയ് ചരൺ ഡേ? പറയൂ. ശ്രീല പ്രഭുപാദ്ജി. പ്രഭുപാദരല്ലേ? അതെ, ശ്രീല പ്രഭുപാദരാണ്. ശ്രീല പ്രഭുപാദരന്റെ മുൻപുള്ള പേരാണ് അഭയ് ചരൺ ഡേ. അപ്പോ അദ്ദേഹത്തിന്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ഒരു ഉത്തമ ശിഷ്യനായിരുന്നു അഭയ് ചരൺ ഡേ. അദ്ദേഹം 1922 അവർ തമ്മിലുള്ള കണ്ടുമുട്ടൽ ഉണ്ടായത്. 1928-29 അദ്ദേഹം ആസാം മുതൽ പഞ്ചാബ് വരെയുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തു. അതായത് ഭക്തിസിദ്ധാന്ത സരസ്വതി ഈ പര്യടനത്തിൽ അദ്ദേഹം പുരാതന വൈഷ്ണവ രചനകളുടെ ധാരാളം ആധികാരിക കയ്യെഴുത്ത് പ്രതികൾ ശേഖരിച്ചു. അവ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത്, അതായത് പുരാതന കാലം മുതലേ ആസം ആ ഭാഗങ്ങളെല്ലാം ആ വൈഷ്ണവ സിദ്ധാന്തങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും പേര് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ പര്യടനത്തിനിടയിൽ ആ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടു കിട്ടിയിട്ടുള്ള ആ പുരാതനമായിട്ടുള്ള എഴുത്തുകളും ഗ്രന്ഥങ്ങളും എല്ലാം തന്നെ അദ്ദേഹം എടുത്തിട്ട് അതിനെ പ്രതിയുള്ള ആർട്ടിക്കിൾസ്, അതിന്റെ വിവർത്തനം, ഇതെല്ലാം തന്നെ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. പിന്നെയും വളരെ അധികം ഉള്ളതുകൊണ്ട് പിന്നെയും അത് പൂർത്തിയാകാതെ കുറെ അവശേഷിച്ചു. കൃഷ്ണബോധത്തിന്റെ വലിയ തോതിലുള്ള ആ വിതരണത്തിൽ ഏറ്റവും നല്ല മാധ്യമമായിട്ട് അച്ചടിശാല അദ്ദേഹം ഉപയോഗിച്ചു. അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് അതിനനുസരിച്ച് ഇതെല്ലാം എടുത്തിട്ട് പല ഭാഷകളിലാക്കി വിവർത്തനം ചെയ്തിട്ട് അദ്ദേഹം സാധാരണ ജനങ്ങളിൽ വൈഷ്ണവ ഫിലോസഫി, അതായത് വൈഷ്ണവ തത്വങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. അച്ചടിശാലയെ ഒരു ബൃഹത് മൃദംഗം, അതായത് ഒരു വലിയ മൃദംഗം എന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. അദ്ദേഹം ആ സമയത്ത് ബ്രാഹ്മണരായിട്ടുള്ള അതായത് ഒരു ശരിയായിട്ടുള്ള വൈഷ്ണവൻ എന്ന് പറഞ്ഞാല് ഒരു ശരിയായിട്ടുള്ള ബ്രാഹ്മണൻ ആയിരിക്കണം. അതായത് ശരിയായിട്ടുള്ള വൈദിക തത്വങ്ങൾ, ശാസ്ത്രങ്ങൾ എല്ലാം പഠിച്ചിരിക്കണം. അതേപോലെ തന്നെ എന്തായിരിക്കണം, അതിനനുസരിച്ച് വൈഷ്ണവ തത്വങ്ങൾ അനുസരിച്ചിട്ടുള്ള ജീവിതമായിരിക്കണം. അപ്പോൾ അദ്ദേഹം എന്താ ചെയ്തത്, അത്തരത്തിലുള്ള ബ്രാഹ്മണിക് ജീവിതം മറ്റ് സാധാരണ ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ അത്തരത്തിലുള്ള ശാസ്ത്രങ്ങളും വൈദിക തത്വങ്ങളും
വൈഷ്ണവ തത്വശാസ്ത്രങ്ങളും എല്ലാം പഠിപ്പിച്ചിട്ട് ഒരു തികഞ്ഞ ബ്രാഹ്മണ കൾച്ചർ, അതായത് ബ്രാഹ്മണരുടെ ആ രീതി അവരിലേക്ക് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ അവർക്ക് അതേപോലെ തന്നെ സരസ്വതി ഠാക്കൂർ ശിഷ്യന്മാര് പലരും ബ്രാഹ്മണരും സന്യാസിമാരും ആയിട്ട് ദത്തെടുക്കപ്പെട്ടവരാണെങ്കിലും അവര് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് ഇസ്കോണിലെല്ലാം കാണാം, എന്താണ് ബ്രാഹ്മണിക് ദീക്ഷ എല്ലാം കൊടുക്കുന്നുണ്ട്, ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അതായത് ശരിയായിട്ടുള്ള ആ തത്വങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം മുറുകെ പിടിച്ചിട്ട് ഒരു ബ്രാഹ്മണിക് രീതി, ആ ഒരു ജീവിതത്തെ മുറുകെ പിടിക്കുന്ന ആളുകൾക്ക്, അത്തരത്തിലുള്ള തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് എന്താണ് ബ്രാഹ്മണിക് ദീക്ഷ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ഇപ്പോ ഇസ്കോണിന് മുന്നും അദ്ദേഹത്തിന്റെ ഗുരു ഇതേപോലെ കൊടുത്തു തുടങ്ങി. അപ്പോൾ ആ സമയത്തുള്ള ജാതി ബ്രാഹ്മണന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിനെതിരെ അവർ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. അതായത് നിത്യാനന്ദ വംശജർ അദ്ദേഹത്തെ വധിക്കാൻ പ്രത്യേകമായിട്ട് പദ്ധതിയിട്ടു. ഇതെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. പക്ഷെ എങ്കിൽ പോലും പലതരത്തിലുള്ള പദ്ധതികൾ അദ്ദേഹത്തിനെ നശിപ്പിക്കാൻ ഇട്ടു. എങ്കിൽ ഭഗവത് കരുണയാൽ അദ്ദേഹം അതിൽ നിന്നെല്ലാം തന്നെ വിട്ട് പോയിരുന്നു. അദ്ദേഹം അതേപോലെ തന്നെ വളരെ ശക്തനും ധീരനുമായിട്ടുള്ള ഒരു പ്രസംഗകനായിരുന്നു. അദ്ദേഹം സിംഹഗുരു എന്ന് അറിയപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ ശരിയായിട്ടുള്ള ആ വൈഷ്ണവ തത്വങ്ങളെല്ലാം തന്നെ അദ്ദേഹം മുറുകെ പിടിച്ചിരുന്നു. അതേ രീതിയിൽ ആ തത്വങ്ങളെല്ലാം ശരിയാവണ്ണം സിദ്ധാന്തിക്കാൻ, അതായത് മറ്റുള്ളവരുടെ അടുത്ത് അത് കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറഞ്ഞു കൊടുക്കുവാനുള്ള ഒരു ശേഷി അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലെത്തുന്ന ആ മായാവാദ സിദ്ധാന്ത പ്രകാരമുള്ള സന്യാസികളെല്ലാം തന്നെ അദ്ദേഹത്തിൽ നിന്നുള്ള ഡിസ്കഷൻ, അതിനെ കുറിച്ചിട്ട്, ആ മീറ്റിങ്ങിനെ കുറിച്ച് പേടിച്ചിട്ട്, അതായത് കാണുമ്പോൾ എന്തെങ്കിലും പറയുമോ എന്ന് പേടിച്ചിട്ട് ഓടിപ്പോവുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ അവര് വരുമ്പോൾ അവരുടെ അടുത്ത് വൈഷ്ണവ തത്വങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ അതിനെ ഖണ്ഡിക്കാൻ ഇത്തരത്തിലുള്ളവർക്ക് ശേഷിയില്ലാതെ അദ്ദേഹത്തെ കാണുന്നതിന് മുമ്പ് വഴിതിരിഞ്ഞ് പോകുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പലതരത്തിലുള്ള കോൺഫറൻസ് മീറ്റിങ്ങുകളിലെല്ലാം വിളിക്കുമായിരുന്നു. അദ്ദേഹം ശരിയാവണ്ണമുള്ള ഭഗവത് തത്വങ്ങളെല്ലാം അതിൽ പറയുമായിരുന്നു. അതുപോലെ തന്നെ 1930-31 പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് നിരക്ഷരായിട്ടുള്ള പൊതുജനങ്ങൾക്ക് വേണ്ടി ആത്മീയ വിദ്യാഭ്യാസം ഒരു എക്സിബിഷൻ എന്ന രീതിയിൽ ഒരു പ്രദർശനം സ്ഥാപിച്ചു. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദർ വേദസാഹിത്യത്തിന്റെ പ്രാധാന്യവും പഠനങ്ങളും വലിയ പ്രദർശനങ്ങളിലൂടെ പ്രദർശിപ്പിച്ചു. അപ്പോൾ നമ്മൾക്ക്, അതായത് എഴുത്തും വായനയൊന്നും അറിയാത്ത ആളുകൾക്ക് പോലും ശരിയാവണ്ണം ഉള്ള ഭക്തി എങ്ങനെയാണ്, ഏത് രീതിയിലാണെന്നുള്ളത് പ്രദർശനങ്ങളിലൂടെ, അതായത് മൂവീസ്, അങ്ങനെ ഒരു പ്രദർശനങ്ങളിൽ കൂടെ അദ്ദേഹം അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ആ സമയത്ത് പഠനങ്ങൾ, അതായത് എഴുത്തും വായനയൊന്നും അറിയാത്ത ആൾക്കാർ പോലും ഉണ്ടാവും. അപ്പൊ അവർക്ക് പോലും ഇത്തരത്തിലുള്ള എക്സിബിഷൻ ഉപയോഗപ്രദമാകും എന്ന് കരുതിയിട്ട് 30-31 കാലഘട്ടങ്ങളിൽ അദ്ദേഹം അതിനുള്ള ഒരു എക്സിബിഷൻ സെന്റേഴ്സ് സ്ഥാപിച്ചു. അതിൽ ചിത്രങ്ങൾ, വളരെയധികം ചിത്രങ്ങൾ, പാവകൾ, ഇതെല്ലാം തന്നെ അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചു. 1933 ഭഗവാൻ ചൈതന്യന്റെ സന്ദേശം ഇന്ത്യയുടെ അതിർത്തികൾക്ക് അപ്പുറത്തേക്ക് പ്രചരിപ്പിക്കാൻ അദ്ദേഹം ശ്രീല ഭക്തി സിദ്ധാന്ത ഠാക്കൂർ തന്റെ ശിഷ്യന്മാരെ ചിലരെ ഇംഗ്ലണ്ടിന്റെ പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ ആ ഭാഗത്തേക്ക്, അതായത് പാശ്ചാത്യ ദേശങ്ങളിലേക്ക് ഭഗവാൻ ചൈതന്യന്റെ ദൗത്യം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി, അതായത് നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം
തൻ്റെ ശിഷ്യന്മാരെ പാശ്ചാത്യ നാടുകളിലേക്കെല്ലാം ആ, നിയോഗിച്ചു. എങ്കിലും എന്താണ് ചില പക്ഷേ പാശ്ചാത്യരെ ആത്മീയ ജീവിതം സ്വീകരിക്കാൻ ബോധ്യപ്പെടുത്താൻ കഴിയാതെ അവർ ഇന്ത്യയിലേക്ക് മടങ്ങി. അപ്പോൾ കുറച്ചു പേരെ നിയോഗിച്ചു, പക്ഷെ എങ്കിൽ പോലും അവർക്കൊന്നും ആ പാശ്ചാത്യ ദേശത്തുള്ളവരെ, അതായത് അവരോട് ചേർന്ന് ആ ശരിയാവണ്ണ ആ ദൗത്യം വിജയിപ്പിക്കുവാൻ അവർക്ക് സാധിച്ചില്ല. ആരാണ് പിന്നെ ആ ദൗത്യം വിജയിപ്പിച്ചത്? ആര് വിജയിപ്പിച്ചു ആ ദൗത്യം? ശ്രീല പ്രഭുപാദരല്ലേ? ശ്രീല പ്രഭുപാദരാണ് ആ ദൗത്യം ശരിയാവണ്ണം വിജയിപ്പിച്ചത്. അപ്പോ അദ്ദേഹം പോകുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിന്റെ ഗുരു അതിനു മുമ്പുള്ള ചില ശിഷ്യന്മാരെ പാശ്ചാത്യ നാടുകളിലേക്കെല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ആ തത്വങ്ങൾ, നാമസങ്കീർത്തന പ്രസ്ഥാനം പ്രചരിപ്പിക്കുവാൻ. പക്ഷെ അവരെല്ലാം പരാജിതരായിട്ട് മടങ്ങുകയാണ് ചെയ്തത്. അപ്പൊ ശരിയായിട്ടുള്ള വിജയം ശ്രീല ആർക്കാണ്? ശ്രീല പ്രഭുപാദർക്കാണ് കിട്ടിയത്. അപ്പോ ശ്രീ ചൈതന്യന്റെ നാമസങ്കീർത്തന പ്രസ്ഥാനം ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും വ്യാപിപ്പിക്കുകയും ചെയ്തു. ആര്? ശ്രീല പ്രഭുപാദർ. ഇപ്പോൾ ഈ സംഘടനയിൽ ആയിരക്കണക്കിന് ശേഷം ഇപ്പോഴും അത് വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജിന് തന്റെ ശിഷ്യന്മാരെ സന്യാസിമാരാക്കാൻ ഇഷ്ടമായിരുന്നു. എന്നാൽ ഒരു ദിവസം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഒരാളെ ബലമായിട്ട് അവരുടെ വീട്ടിലുള്ളവര് വലിച്ചഴിച്ചു കൊണ്ടുപോയി. ആത്മാവിനെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സ്വാമി കണ്ണീരോടെ വിലപിച്ചു. എന്നാൽ കൃഷ്ണബോധം ഉള്ള ആ കുടുംബ ജീവിതത്തെ കുറിച്ച് അദ്ദേഹം അവഹേളിച്ച് സംസാരിച്ചില്ല. കൃഷ്ണബോധമുള്ള കുട്ടികളെ വളർത്താൻ കഴിയുമെങ്കിൽ ഞാൻ വളരെയധികം തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമായിരുന്നു. എന്താന്ന് വെച്ചാല് നമുക്ക് പല ആളുകളുണ്ട് ഈ ലോകത്ത്, എങ്കിൽ പോലും നമ്മൾ അതിൽ തന്നെയും എല്ലാവരിൽ നിന്നും ഒരിക്കലും നമ്മൾ സന്യാസം പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. ശരിയാവണ്ണം നിയോഗമുള്ള ആൾക്കാർക്ക് മാത്രമാണ് ശരിയാവണ്ണം ഒരു സന്യാസ ജീവിതം മരിക്കും വരെ നയിക്കുവാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് ഒരിക്കലും അതിന് കഴിയുകയില്ല. അപ്പോ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യം പറഞ്ഞത്. അപ്പൊ ശരിയാവണ്ണം ഒരു കൃഷ്ണബോധം ഗൃഹസ്ഥനും സാധിക്കും, അതേപോലെ തന്നെ സന്യാസിക്കും സാധിക്കും. പക്ഷേ സന്യാസം എല്ലാവർക്കും ഉതകണമെന്ന് ഇല്ല. ഗൗഡീയ മഠം മാസികയും പുസ്തകങ്ങൾ വിൽക്കാൻ അദ്ദേഹം തന്റെ ബ്രഹ്മചാരികളെ അയക്കുമായിരുന്നു. ഒരു ബ്രഹ്മചാരിക്ക് ഒന്നോ രണ്ടോ മാത്രമേ വിൽക്കാൻ കഴിയുള്ളൂ എങ്കിൽ പോലും അത് അദ്ദേഹത്തെ വളരെ സന്തോഷിക്കുകയും അത് വളരെ നല്ലതാണ് എന്ന് അവരെ അപ്രീസിയേഷൻ അവരോട് നല്ല അഭിനന്ദിക്കുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴും നമുക്ക് ഗൗഡീയ മഠങ്ങളിൽ പോയി കഴിഞ്ഞാല് കാണാൻ പറ്റും, അവരെ ആ ഗ്രന്ഥങ്ങളെല്ലാം ഇപ്പോഴും സാധാരണ ജനങ്ങളിലേക്ക് കൊടുക്കുന്നതിന് സ്ട്രീറ്റിലല്ല, അതായത് ജനങ്ങൾ വളരെയധികം പോകുന്ന സ്ട്രീറ്റിലെല്ലാം ഇറങ്ങി നിൽക്കും. എന്നിട്ട് ഭഗവത്ഗീത, ഭാഗവതം, മറ്റ് ആർട്ടിക്കിൾസ് എല്ലാം തന്നെ വിൽക്കുന്നതായിട്ട് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. മേ ബി ചിലപ്പോൾ അവര് നമ്മുടെ കയ്യിലുള്ള ബുക്കാണെങ്കിലും അവരെന്ത് ചെയ്യും? അവർ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. അതായത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയിട്ട് അത് നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ടും അവർ അഭ്യർത്ഥിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. തന്റെ ശിഷ്യന്മാർ ഒരു സുഖജീവിതം നയിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചില്ല. ഒരിക്കലും ഒരു ശിഷ്യനെ പ്രിയർ എന്ന് അദ്ദേഹം വിമർശിച്ചു. അതായത് ഏകാന്തതയിൽ ഒരിക്കലും തപസ് ചെയ്യാൻ ശ്രമിക്കരുത്. അതായത് ഏകാന്തതയില്, അതായത്
ഇപ്പൊ ഈ ഭക്തി സിദ്ധാന്ത സരസ്വതി എന്താ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പ്രാഥമിക ഘട്ടത്തിലെ ഭക്തന്മാർ എപ്പോഴും ആ എന്തിലായിരിക്കണം, എപ്പോഴും വൈഷ്ണവരുടെയും ഇടയിലായിരിക്കണം. അതായത് ഭക്തിയുത സേവനത്തില് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. അവർക്ക് ഒരിക്കലും പ്രവർത്തിക്കാതിരിക്കുവാനുള്ള, അതായത് ഏകാന്തതയിൽ ഇരിക്കുവാനുള്ള ഇട കിട്ടരുത് എന്നുള്ളതാണ് ആ പ്രാഥമികമായിട്ടുള്ള ആ ഭക്തരെ കുറിച്ചിട്ട് അദ്ദേഹം അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് എപ്പോഴും എന്തിലായിരിക്കണം, ഭക്തിയുടെ സേവനത്തിലും ഭഗവാന്റെ സേവനത്തില് ഊന്നി പ്രവർത്തിക്കണം. അതായത് എന്താണ് ബുക്ക്, അതായത് നാമത്തിന്റെ പ്രചാരണം, അതായത് സാധാരണ ജനങ്ങൾ, അതായത് വളരെയധികം ജനസാന്ദ്രതയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നാമപ്രചാരണം ചെയ്യുക. ബുക്ക്, അതായത് വൈഷ്ണവ ഫിലോസഫി, മറ്റു കാര്യങ്ങൾ, അതിൻ്റെതായിട്ടുള്ള ബുക്കുകൾ, ഭഗവത്ഗീത, ഇതെല്ലാം വിൽക്കൽ. അതിനുശേഷം ക്ഷേത്രത്തിൽ വന്നിട്ട് അവിടെ ഭഗവത് സേവനം ചെയ്യുക. ഇങ്ങനെയുള്ള ഒരു രീതിയാണ് അദ്ദേഹത്തിന് താല്പര്യം. അദ്ദേഹം സ്വന്തം രചനയായിട്ടുള്ള ദുഷ്ടമന തുമി കിസോര വൈഷ്ണവ എന്ന ഗാനം ആലപിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ പ്രാഥമിക ഘട്ടത്തിലുള്ള ഒരു വൈഷ്ണവന് ഒരിക്കലും ഈ ഒരു ഏകാന്തതയിൽ പോയിട്ട് ഹരേ കൃഷ്ണ നാമം പുറമെ ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും അകത്ത് ചിലപ്പോൾ അവർക്ക് എന്തുണ്ടാവും, ചിലപ്പോൾ മറ്റു ഭൗതികമായിട്ടുള്ള സ്ത്രീകളോടോ സമ്പത്തിനോടോ ആഗ്രഹം തോന്നുമായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഭജന എന്ന് പറയുന്നത് ഫ്രോഡാണ്, വഞ്ചനയാണ് വരുന്നത്. നമ്മളുടെ വാക്കും പ്രവൃത്തിയും എല്ലാം തന്നെ ഭഗവത് സേവനത്തില് മുഴുവൻ 100% മുഴുകിയിരിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഏകാന്തമായിട്ടുള്ള സ്ഥലത്ത് ഒരു കെട്ടിടത്തിന്റെ ഒരു മൂലക്കിൽ ഇരുന്നു കൊണ്ട് എന്താ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചില്ല. ജനസാന്ദ്രതയുള്ള സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ഗൗഡീയ മഠങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചത്. അതുപോലെ അതാണ് നമുക്കും അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. എന്താണെന്ന് പറഞ്ഞാല് നമ്മളെപ്പോഴും ഏത് സമയത്തും ഭഗവത് സേവനത്തില് നിരതരായിരിക്കണം. അതോടൊപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ഇതേപോലെയുള്ള മീറ്റിംഗ്സ്, അതായത് നല്ല ഭക്തന്മാരോടുള്ള അസോസിയേഷൻ, വൈഷ്ണവ അസോസിയേഷൻ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ ആദ്യഘട്ടങ്ങളിൽ ഒരു സ്ഥലത്ത് മനസ്സിൽ വേറൊരു ചിന്തയും പുറമേ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് വളരെ വഞ്ചനാപരമാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന എപ്പോഴും വൈഷ്ണവരുടെ ഇടയിൽ നിന്ന് കൂട്ടമായിട്ടുള്ള നാമസങ്കീർത്തനങ്ങളും ഇതൊക്കെ തന്നെയാണ് ഒരു പ്രാഥമിക ഘട്ടത്തിലുള്ള ഒരു വൈഷ്ണവനെ ശരിയായിട്ടുള്ള ഒരു ഉന്നത വൈഷ്ണവനായിട്ട് മാറ്റുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ 100% നമ്മുടെ മനസ്സും ശരീരവും എല്ലാം തന്നെ ഭഗവത് അർപ്പണമാക്കിയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ജനസാന്ദ്രതയില്ലാത്ത ഒരു സ്ഥലത്ത് ഗൗഡിയ മഠത്തിന്റെ ഒരു ശാഖ തുറക്കാൻ ശ്രീല ഭക്തി സിദ്ധാന്ത സ്വാമിജി ഒരിക്കലും ഇഷ്ടപ്പെട്ടില്ല. 1937 ജനുവരി 1 അദ്ദേഹം ഈ ലോകം ഉപേക്ഷിച്ചു പോയി. അദ്ദേഹം ഈ ലോകത്തുനിന്ന് യാത്ര ചെയ്യും, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തി. 1937 ജനുവരി 1 അദ്ദേഹം തന്റെ അവസാന നാളുകൾ ചൈതന്യ ചരിതാമൃതം വായിച്ചും ജപിച്ചും ചെലവഴിച്ചു. ഒരു ഡോക്ടർ അദ്ദേഹത്തിന് കുത്തിവെപ്പ് നൽകാൻ ആഗ്രഹിച്ച് അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോൾ ശ്രീല ഭക്തി സിദ്ധാന്ത പ്രതിഷേധിച്ചു. എന്താണ് എന്നെ ഇനി ശല്യപ്പെടുത്തേണ്ടതായിട്ട് ഇല്ല, ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രം ജപിച്ചാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ, ഇനി വീണ്ടും എന്നെ ശല്യപ്പെടുത്തേണ്ടതായിട്ട് ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആത്യന്തികമായിട്ട് ഭഗവത് ഭക്തി മാത്രമാണ് ഉള്ളത്, മറ്റൊന്നും ഇല്ല. അതാണ് പറയുന്നത്. തന്റെ ഗൗഡീയ മഠത്തിന്റെ കാര്യങ്ങൾ
12 അംഗ സമിതി പരിപാലിക്കണമെന്ന് അദ്ദേഹം പ്രത്യേകമായിട്ടും പരസ്യമായും ഉത്തരവിട്ടിരുന്നു. അത് ഭക്തന്മാർക്കിടയിൽ നിന്ന് തെരഞ്ഞെടുക്കണം. ശിഷ്യന്മാരുടെ ഉള്ള അദ്ദേഹത്തിന്റെ അവസാന വാക്കുകളിൽ ചിലത് ഇവയായിരുന്നു: എല്ലാവരുടെയും എല്ലാ ഊർജവും വിഭവങ്ങളും ഉപയോഗിച്ച രൂപ രഘുനാഥന്റെ, അതായത് രൂപ ഗോസ്വാമി, രഘുനാഥ ഗോസ്വാമി, ഇവരുടെ എല്ലാം ഇവരെല്ലാരും ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിരുന്നു. അപ്പോൾ ഉപദേശങ്ങൾ പ്രസംഗിക്കാൻ ഞാൻ എല്ലാവരോടും ഉപദേശിക്കുന്നു. അപ്പോൾ എന്താണ് ആ ചൈതന്യ മഹാപ്രഭു തുടങ്ങി വെച്ചിരിക്കുന്ന ആ ഭക്തി പ്രസ്ഥാനം, ആ വൈഷ്ണവ നാമ സങ്കീർത്തന പ്രസ്ഥാനം, രൂപ സനാതന ഗോപാല ഭട്ട, രഘുനാഥ ഗോസ്വാമി, ഇങ്ങനെ 6 ഗോസ്വാമികളിൽ കൂടെ ആണ് ഈ ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ വാക്കുകളും ഉപദേശങ്ങളും എല്ലാം തന്നെ നമ്മൾ പിന്നെയും പ്രചരിപ്പിക്കുവാൻ, താഴേക്കിടയിലുള്ള ജനങ്ങളിലേക്ക് നാമസങ്കീർത്തനം, ആ വൈഷ്ണവ തത്വശാസ്ത്രങ്ങൾ പ്രചരിപ്പിക്കുവാൻ എല്ലാവർക്കും ബാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ശരിയായ വണ്ണം ഇങ്ങനെ ചെയ്യുന്നത് ആ ഭഗവത് സേവനം തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഗുരുവിന്റെ, ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശങ്ങൾ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം. ഈ നശ്വരമായിട്ടുള്ള ലോകത്ത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു എന്താണ് വേറെ യാതൊരു തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള കാംക്ഷകളൊന്നും ഇല്ലാതെ ആ ശരിയാവണ്ണം ആ ഭഗവാന്റെ സേവനത്തിന് മാത്രമായിട്ട് ജീവിക്കണം. പലതരത്തിലുള്ള ഭൗതികമായിട്ടുള്ള പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങൾ, അതായത് സുഖദുഃഖങ്ങളും പലതരത്തിലുള്ള വിമർശനങ്ങളും എല്ലാം അസ്വസ്ഥകളും ഉണ്ടെങ്കിൽ പോലും നമ്മൾ ആ ഭഗവാന്റെ ഭക്തിയുത സേവനം ഉപേക്ഷിക്കരുത്, നിരാശപ്പെടരുത്. കാരണം ലോകത്തെ മിക്ക ആളുകളും ആ ഭഗവാനെ സേവിക്കുന്നതിൽ നിന്ന് വിമുഖരാണ്. നിങ്ങൾ എല്ലാമായിട്ടുള്ള ആ ഭഗവാന്റെ സേവനം ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള വിശുദ്ധ നാമം ജപിക്കുന്നതിനും അത് ശ്രവിക്കുന്നതിനും ഉള്ള പ്രക്രിയ നിന്ന് ഒരിക്കലും വൈമുഖ്യം കാണിക്കുവാൻ പാടില്ല. ഒരു വൃക്ഷം പോലെ ക്ഷമയോടും സഹനത്തോടും കൂടി അതായത് ഒരു പുല്ലിനെ പോലെ വളരെ വിനയത്തോടും എപ്പോഴും ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ നാമം ജപിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പിന്നെയും പിന്നെയും ജനങ്ങളോട് പറയുകയാണ്. അതായത് അതിനുശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് പറയാണ്: നിങ്ങൾ വളരെ യോഗ്യതയുള്ള ആ ഭഗവാന്റെ ലേബേഴ്സ് ആണ്. അതായത് മുഴുവൻ ടൈം 100% സമയവും ആ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്ന ആ ഭഗവത് ഭക്തന്മാരാണ്. അവർക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനമല്ലാതെ മറ്റൊരു ആഗ്രഹവും ഉണ്ടായിരിക്കരുത്. അങ്ങനെ തന്നെ എപ്പോഴും ആകുകയും വേണം. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ജീവിത രീതികളെല്ലാം ഉണ്ടായത്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.